കന്യാകുമാരി ടു കാശ്മീർ ഹിംസാഗർ എക്സ്പ്രസിന്റെ രണ്ടാമത് വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോൾ തിരുപ്പതിയിലാണ്. തിരുപ്പതി ടു ഗോപാലാണ് ഈ സെക്കൻഡ് പാർട്ട് വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ നമ്മൾ തിരുപ്പതി രാവിലെ ഒരു 10-15 മിനിറ്റ് ലേറ്റ് ആണ് എത്തിയത്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ എത്തിക്കൊള്ളും വേഗം. അപ്പൊ നമ്മൾ തിരുപ്പതി നേരെ റെഡികൊണ്ട ആണ് നമ്മുടെ അടുത്ത സ്റ്റോപ്പ്. തിരുപ്പതിയിൽ നമ്മൾ എത്തിയെങ്കിലും അധികം നേരം നിർത്തിയില്ല കേട്ടോ. നമ്മള് ആൾക്കാരെ കയറിയപ്പോ തന്നെ അവര് വേഗം എടുത്തു. അപ്പൊ നമ്മൾ തിരുപ്പതിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്, രണികുണ്ട ലക്ഷ്യമാക്കിയിട്ട്. ഇവിടെ ഒരു സെക്കുന്ദരാബാദ് തിരുപ്പതി എക്സ്പ്രസ് കിടപ്പുണ്ട്. ഈ വണ്ടി രാജ്കോട്ടിന് സെക്കുന്ദരാബാദ് വന്നിട്ട് സെക്കുന്ദരാബാദ് തിരുപ്പതി, ഇനി തിരുപ്പതിന്ന് കരീംനഗർ എന്ന സ്ഥലത്തേക്ക് പോകും. സെവൻ ഹിൽസ് എക്സ്പ്രസ് എന്നാണ് ഈ ഒരു ട്രെയിനിന്റെ പേര്. അപ്പൊ ഇതിന്റെ ലോക്കോ ഏതാ, ലാലാഗോഡ ഷെട്ടിന്റെ ഒരു WAP-7 ആണ്. 30-418. നിങ്ങൾ തിരുപ്പതി കൊല്ലം എക്സ്പ്രസിന്റെ വീഡിയോ ഒക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ കാണാത്തവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൊല്ലം തിരുപ്പതി, തിരുപ്പതി കൊല്ലം. പുരി തിരുപ്പതി ബിലാസ്പൂർ. ഈ എനിക്ക് എന്തോ പുരീനെ തിരുപ്പതി വരുന്ന വണ്ടിയുടെ റേക്ക് അവര് ഷണ്ട് ചെയ്യുകയാണ്, റിവേഴ്സ് അടിച്ച് ഷണ്ട് ചെയ്യുക. തിരുപ്പതി തുടങ്ങുന്ന കുറെ വണ്ടികളിലൊക്കെ റേക്ക് ഇങ്ങനെ ഇവിടെ കൊണ്ടിട്ടേക്കുവാണ്. ഇത് തിരുപ്പതി മണ്ണാറഗുഡി എക്സ്പ്രസിന്റെ, അപ്പുറത്ത് തിരുപ്പതി കാക്കിനട എക്സ്പ്രസിന്റെ, അങ്ങനെ പലയിടത്തായിട്ട് കൊണ്ടിട്ടേക്കുവാ. ഞാൻ രാവിലെ പോയിട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി, വേറെ ദിവസത്തെ ഇത് കുടിക്കാൻ പറ്റത്തില്ല, മുഖമൊക്കെ ഒന്ന് കഴുകി, കൈയൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകി, പിന്നെ ഉടുപ്പ് മാറ്റി, അത്രയും പരിപാടി ചെയ്തു. ഇനി 3 ദിവസം ഇതേപോലെ ഇരിക്കണം. സാധാരണ സെക്കൻഡ് AC-യിലൊക്കെ ഇവിടെ താഴെ മുകളിലൊക്കെ ചാർജ് പോലും ഉണ്ടാവാണ്ട് ഇവിടെ, പക്ഷേ ഇവിടെ ഒന്നുമില്ല. എൻ്റെ ഈ താഴത്തെ ബർത്തിലുമില്ല, അപ്പോൾ അപ്പുറത്തെ മുകളിലത്തെ ബർത്തിലുമില്ല, പിന്നെ ഉള്ള അപ്പുറത്തേ ഉള്ളൂ. ചെറുപറ വണ്ടികളാണ്. അപ്പുറത്തോടെ വേറൊരു വണ്ടി പോകുന്നു, ഇപ്പുറത്തോടെ വേറെ വണ്ടി ഇങ്ങോട്ട് വരുന്നു. ഇത് ഏതാ വണ്ടി, ആരക്കോണത്തിൻ്റെ ഒരു WAP-4 ആണ്, MGR ചെന്നൈ സെൻട്രൽ തിരുപ്പതി എക്സ്പ്രസ്. ആ ഇത് രാവിലെ ചെന്നൈയിൽ നിന്ന് വിടുന്ന തിരുപ്പതി എക്സ്പ്രസ്സാണ്. ചെന്നൈ അടുത്താട്ടോ തിരുപ്പതി, തന്നെ വലിയ ദൂരമൊന്നുമില്ല, ഒരു 3 മണിക്കൂറൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വണ്ടി എന്തെന്നറിയോ, ഈ വണ്ടി റണികുണ്ടേനെ റിവേഴ്സിൽ അടിച്ചാണ് വരുന്നത്. അതായത് നമ്മൾ ഈ അവിടെ അങ്ങോട്ടൊരു ലൈനുണ്ട്, അത് ചെന്നൈക്ക് പോകുന്ന ലൈനാണ് മറ്റേ ഇവിടെ ആരക്കോണം വഴി. അപ്പോൾ ഈ ആരക്കോണം വഴി ഈ വണ്ടി ഇവിടെ റണികുണ്ടയിൽ വന്നിട്ട് ലോക്കോ റിവേഴ്സ് ലൈറ്റാണ് തിരുപ്പതിക്ക് പോകുന്നത്. ഇതിൻ്റെ ബാക്കിലൊരു ലോക്കോയും കാണാൻ കണ്ടോ. ഈ ലോക്കോ ആണ് ഇതിന് ലീഡ് ചെയ്തിട്ട് വന്നത്. അപ്പോൾ ഇത് ഊരി അങ്ങോട്ട് കൊടുക്കുന്നതിലും ഭേദം മുന്നിൽ നിന്ന് ലോക്കോ എടുപ്പിക്കുന്നതല്ല. അപ്പം ഈ ഒരു ലീഡ് ലോക്കോ ഇവിടെ നിന്ന് പുറയിൽ ലിഫ്റ്റ് അടിച്ച് പോകും, തിരുപ്പതിയും തിരിച്ചറിയാനകത്ത് ഈ ലോക്കോ തന്നെ ലീഡ് ചെയ്ത് വരും. ഇങ്ങനെ റണികുണ്ട ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. റണികുണ്ട ഇവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ടോ. നമ്മൾ ഒരുവിടെ മൈസൂറിന് ദാദർക്ക് ശരാവതി എക്സ്പ്രസ്സിന് അതിൻ്റെ വണ്ടി പോയില്ലേ, ആ ശരാവതി എക്സ്പ്രസ്സിൻ്റെ റേക്കാണ് കിടക്കുന്നത്. ഞാൻ അപ്പോൾ പറഞ്ഞില്ലായിരുന്നു ശരാവതി എക്സ്പ്രസ് അവിടെ മൈസൂറിന് റണികുണ്ടയ്ക്ക് ഒരു വണ്ടിയായിട്ട് പോകുന്നു പറഞ്ഞില്ലേ. ആ മൈസൂർ റണികുണ്ട എക്സ്പ്രസ് ആണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇന്ന് തിരിച്ച് മൈസൂർക്ക് പോയിട്ട് നാളെ രാവിലെ ശരാവതിയായിട്ട് തിരിച്ച് ദാദർക്ക് പോകും. അങ്ങനെയാണ് എൻ്റെ പരിപാടി. പണ്ട് ഹിമസാഗർ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന നിങ്ങൾക്കറിയാവും. അതായത് പണ്ട് കന്യാകുമാരി ഇന്ന് ജമ്മുതാവി വരെ ആയിരുന്നു. ഇനി കട്ര ലൈൻ വന്നപ്പോൾ ഞാൻ കട്രയിലെ എക്സ്റ്റെൻഡ് ചെയ്ത്. അപ്പോൾ പണ്ട് ഈ വണ്ടി ഈറോഡ് ചെല്ലും. ഈറോഡ് എന്നിട്ട് തിരുനെൽവേലിയിൽ നിന്ന് ഈ വണ്ടിയുടെ ഒരു പോർഷൻ വന്ന് ഈറോഡ് ഒന്ന് അറ്റാച്ച് ചെയ്യും. അങ്ങനെ അതിൽ പോയിക്കൊണ്ടിരുന്നത് സ്ലിപ്പായിട്ട്. അതായത് തിരിച്ചു വരാൻ നേരത്തെ ഈറോഡ് വന്നിട്ട് പാതി ഭാഗം തിരുനെൽവേലിക്ക് പോകും, പാതി ഭാഗം കന്യാകുമാരിക്ക് വരും കേരളത്തിൽ കൂടി. അപ്പോൾ അങ്ങനെയാണ് പണ്ട് ഹിമസാഗർ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഹിമസാഗർ ഇല്ലാത്ത ദിവസം, ഈ തിരുനെൽവേലി വണ്ടി ഉള്ള ദിവസം നവയുഗ എക്സ്പ്രസ് ഉണ്ടല്ലോ നിർത്തിപ്പോയത് കോവിഡിന് മുമ്പ്, ഇതെല്ലാം കോവിഡിന് മുമ്പാണ്. കോവിഡിന് കഴിഞ്ഞ ശേഷം ഈ തിരുനെൽവേലി വണ്ടി ഇൻഡിപെൻഡൻ്റ് ആക്കി, നമ്മുടെ ഹിമസാഗർ ഇൻഡിപെൻഡൻ്റ് ആക്കി നവയുഗ നിർത്തി. നവയുഗ് പണ്ട് ഈ ഹിംസാഗർ ഇല്ലാത്ത ദിവസം മംഗലാപുരത്തു നിന്ന് വന്നിട്ട് ഈറോഡ് വന്നിട്ട് മറ്റേ തിരുനെല്ലി ഉണ്ടായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് അതിൽ നിന്ന് നേരെ ജമ്മുവിലേക്ക് പോകും. അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ കോവിഡ് വന്നതിന് ശേഷം ഇതെല്ലാം ഇൻഡിപെൻഡൻ്റ് ആക്കി. തിരുനെൽവേലി കട്ര, നമ്മളെന്നാ ഗതിമാൻ എക്സ്പ്രസ്സിന് തിരിച്ചു വരാൻ നേരത്തെ ഒരു വണ്ടി ഉണ്ടല്ലോ തിരുനെൽവേലി കട്ര, അത് ആ വണ്ടിയായിട്ട് ഹിമസാഗറിന് പണ്ടത്തെ സ്ലിപ്പ് വണ്ടിയായിരുന്നു ഈ തിരുനെൽവേലി കട്ര. ഒരു ചേച്ചി ഇവിടെ ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ കയറുമ്പോഴേക്ക് നമ്മുടെ വണ്ടി ലേറ്റ് ആവുമെന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ എങ്ങനെയുണ്ട്, ഇപ്പൊ ഒരു അരമണിക്കൂറോളം ലേറ്റ് ആയി. ഇപ്പൊ കുറെ നേരം ഇവിടെ പിടിച്ചിട്ടേക്കുന്നു റണികുണ്ടയില്. റണികുണ്ടേന്ന് അങ്ങനെ വിട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നമ്മള് അടുത്ത സ്റ്റേഷൻ ഗുഡൂർ ജംഗ്ഷൻ ആണ്. നമ്മളിവിടെ നേരെ ഇനി ആ ചെന്നൈ വിജയവാഡ ലൈനിൽ കയറും ഗുഡൂർ ജംഗ്ഷൻ എത്തിയിട്ട്, പിന്നെ നമ്മൾ ആ ലൈനിൽ കൂടെ നേരെ വിജയവാഡ ഭാഗത്തേക്ക് പോകും.
ഇവിടെ നിന്ന് റൈറ്റ് ആണ് പോകേണ്ടത്. നേരെ പോയാൽ മറ്റേ ആ എറഗുണ്ട്ല ആ റൂട്ട് ഉണ്ടല്ലോ, ജയന്തി പോകുന്ന റൂട്ട്, ആ റൂട്ടാണ് പോകുന്നത്. ഈ ബഫർ ടൈം എന്ന സാധനത്തിന് ഒരു പവർ നോക്കണം. നമ്മൾ അവിടെ നിന്ന് വിട്ടതൊരു 35-40 മിനിറ്റ് ലേറ്റ് ആണ് റണ്ണിഗുണ്ടാണ്. ഇവിടെ കണ്ട് ഗുഡിലെത്തിയപ്പോഴേക്കും ഓൺ ടൈം. ഈ ട്രാക്കിലൊക്കെ കിടക്കുന്ന കണ്ടെങ്കിൽ എന്താല്ലേ, ദൂരം വേസ്റ്റ് ആ നോക്കി കിടക്കുന്ന. ഇത് നമ്മ ആൾക്കാർ എറിയുന്നതാണോ അതോ ട്രെയിനിൽ നിന്ന് എടുത്ത് പുറന്തള്ളുന്നതാണോ എന്നൊക്കെ ആർക്കറിയാം. ഇതിനകത്തെ ഓൺ ബോർഡ് ഹൗസ് കീപ്പിംഗ് എന്തായാലും കൊള്ളാം, നല്ല ടീമാണ്. അവർ ഇതിനകത്ത് ഫുള്ള് വേസ്റ്റ് കിടപ്പുണ്ടായിരുന്നു. ഇവര് തിരുപ്പതി എത്തിന് മുമ്പായിട്ട് ഇതെല്ലാം കൂടെ പുറത്തോടെ ഒറ്റ ആയിരുന്നു. പിന്നെ നമുക്കങ്ങ് പുറത്തറിയത്തില്ലായിരുന്നു ഇങ്ങനെയാണെങ്കിൽ. നല്ല ആൾക്കാരെന്തായാലും അപ്പുറത്ത് ഇവിടുന്ന് ഗുഡൂർന്ന് വിടുന്ന വണ്ടിയാണ്. ഗുഡൂർ സെക്കന്ദരാബാദ് സിംഹപുരി എക്സ്പ്രസ് ആണ് കിടക്കുന്നത്. ഇനി ഇതേപോലത്തെ ഈ സാധനം കണ്ടുകൊണ്ട് മടുക്കും കേട്ടോ. അങ്ങ് ഡൽഹി വരെ ഈ ഒന്നും പറയണ്ട, ഈ സാധനം എപ്പോൾ നോക്കിയാലും ഈ ഒരു ജീനയരും ഫ്ലൈറ്റും. ഇതിനപ്പുറമാണ് ഇത്, നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഭാഗത്തെ ഇരട്ടീൻ്റെ ഇരട്ടിയാണ്. ജാർഖണ്ഡ് ഛത്തീസ്ഗഡൊക്കെ പോകുമ്പോൾ ഇത് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. ഈ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ വരെ ഇതേപോലെ ഫുള്ള് വേസ്റ്റ് കേട്ടോ. ഇന്ന് വൃത്തിയാക്കാതെ പോയില്ലെന്ന് പ്ലാറ്റ്ഫോം കിടക്കുന്ന കിടപ്പുണ്ട്. ഹിമസാഗർ തുടങ്ങിയതേ 1984 October 3rd, അതായത് ഒക്ടോബർ ആകുമ്പോഴേക്കും 40 വർഷമാവും ഹിംസാഗർ തുടങ്ങിയിട്ട്. കേരളത്തിൽ തുടങ്ങുന്ന വണ്ടി അല്ലെങ്കിലും കേരളത്തിൻ്റെ തന്നെ ഒരു പ്രസ്റ്റീജ് വണ്ടി എന്ന് പറയാം. നമ്മുടെ കേരള ഹിംസാഗർ, പിന്നെ പണ്ടത്തെ മെയില്, അങ്ങനെ കുറേ വണ്ടികളൊക്കെ ഉണ്ട്. ഹിംസാഗർ എന്ന് പറയുമ്പോൾ എല്ലാവരും നേരെ പാലം. ഇതൊരു തുല്യ നദിയോ തോടോ എന്തോ ആണ്. ഇപ്പോഴും പല ആൾക്കാരോട് ചോദിച്ചാൽ ലോങ്ങസ്റ്റ് ട്രെയിൻ ഏതാന്ന് ചോദിച്ചാൽ ഹിംസാഗർ എന്ന് പറയും. പക്ഷേ ലോങ്ങസ്റ്റ് ട്രെയിൻ ഹിംസാഗർ അല്ലല്ലോ, ഇപ്പൊ വിവേക് അല്ലേ, വിവേക് ദിബ്രുഗർ കന്യാകുമാരി വിവേക് ആണ്. സെക്കൻഡ് ലോങ്ങസ്റ്റ് സിൽച്ചാർ തിരുവനന്തപുരം അരുണയാണ്. തേർഡ് ലോങ്ങസ്റ്റ് ആണ് കന്യാകുമാരി കട്ര ഹിംസാഗർ എക്സ്പ്രസ്. നമ്മള് പണ്ട് മുതലേ പഠിച്ചു വന്ന അങ്ങനെയാണ് ലോങ്ങസ്റ്റ് ട്രെയിൻ ഹിംസാഗർ, അങ്ങനെ പഠിച്ചു പഠിച്ചു വന്നതാണ്. ഫാസ്റ്റസ്റ്റ് ട്രെയിൻ ഭോപ്പാൽ ശതാബ്ദി, അങ്ങനെ പഠിച്ചു പഠിച്ചു വന്നതാണ്. ഇതൊക്കെ അപ്ഡേറ്റ് ആകാൻ കുറച്ച് സമയം എടുക്കും. ഈ കാശ്മീർ ടു കന്യാകുമാരി തന്നെ കൺസെപ്റ്റിന്റെ ഇന്ത്യൻ റെയിൽവേസ് വേർഷൻ ആണ് നമ്മുടെ ഈ ഹിംസാഗർ എക്സ്പ്രസ്. പാലം എടുത്ത് പണിതേക്കുന്നുണ്ട്. എനിക്കൊന്ന് മറ്റേ ആ DFC ഭാഗം വല്ലേ ആയിരിക്കും തോന്നുന്നു, എനിക്കറിയത്തില്ല. അത് തന്നെയായിരിക്കും ഫ്ലൈറ്റ് പോകാനുള്ള ലൈൻ ആയിരിക്കും. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് സ്റ്റോപ്പുകളുണ്ട്. ഇനി ഒങ്കോളാണ് അടുത്ത സ്റ്റോപ്പ്. അതൊരു 1 മണി കഴിഞ്ഞിട്ടൊക്കെ എത്തും. ഇതുണ്ട്, വലിയൊരു നദിയാണ്. അപ്പുറത്തെ 2 റെയിൽവേ പാലം, അതിനപ്പുറത്ത് വേറെ ഒരു റോഡ് പോകുന്നുണ്ട്. നിസാമുദ്ദീൻ തിരുവനന്തപുരം മറ്റേ സ്വർണ ജയന്തി ഉണ്ടല്ലോ, ആ വണ്ടിയാ പോകുന്നണ്ട. ഹിമസാഗറിൽ നിന്ന് തന്നെ നമ്മള് ഉച്ചക്കത്തെ ഭക്ഷണം വാങ്ങിയ. ഉച്ചക്ക് വരെ ശരിക്കും പറഞ്ഞ നമ്മൾ ഈ പ്രീമിയം ട്രെയിനിൽ താലി കിട്ടത്തില്ല. അതേപോലെ കേട്ടോ, ചോറുണ്ട്, പിന്നെ സബ്ജി, പിന്നെ ഇത് പരിപ്പ്, പിന്നെ ചപ്പാത്തി കൂട്ടി കഴിക്കാൻ വേണ്ടി ഒരു കറിയുണ്ട്. ഇത്ര ഐറ്റംസ് ഉണ്ട്. 130 രൂപയാണ് നമ്മുടെ ഇത് വാങ്ങിച്ചതിന്. ഈ സൗത്ത് സെൻട്രൽ റെയിൽവേ കയറുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ മൊത്തം അവിടെ എടുക്കി പിടിച്ചിടുന്ന് പറഞ്ഞില്ലേ, സത്യമല്ലേ. ഇപ്പം ബിട്ര കൊണ്ട് നല്ല സത്യം ഉണ്ട്. ഒരു 10 മിനിറ്റ് പിന്നെ എടുത്ത് ഇവർ ഓർഡർ എടുക്കാൻ വരുമ്പോൾ നമ്മൾ ഓർഡർ എടുത്താൽ ഇവർ ഫുഡ് ചൂടോടെ കൊണ്ട് തരാം കേട്ടോ. ഇതിപ്പം ചപ്പാത്തിയും കറിയും നല്ല ടേസ്റ്റ് ഉണ്ട്.
ചോറ് കഴിച്ചോക്കണം. ഫുഡ് കുഴപ്പമില്ല കേട്ടോ, നല്ല ഫുഡാണ്. ചോറും ഈ സബ്ജിയും കൊള്ളാം, പക്ഷേ ഈ പരിപ്പ് എനിക്ക് അത്ര ഇഷ്ടപ്പെടില്ല കേട്ടോ. എന്തോ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. രാത്രി എത്തും, ബല്ലർഷം മഹാരാഷ്ട്രയിലാണ്. പിന്നെ സ്റ്റോപ്പ് ഒക്കെ കുറവാട്ടോ. പിന്നെ അത്യാവശ്യം നമ്മൾ 2-3 മണിക്കൂറൊക്കെ ഓടി അടുത്ത സ്റ്റോപ്പ് എത്തണം. ഈ ഭാഗമൊക്കെ നല്ല സ്പീഡായിട്ടോ, 1:30 ആണ്. നല്ല വിടിയിലാണ് നമ്മൾ വിടുന്നത്. ഞാനേ ഒന്ന് കഴിച്ചിട്ട് ചുമ്മാ ഒന്ന് കിടന്നു ഉറങ്ങിപ്പോയി എണീച്ചപ്പോഴേക്കും 3 മണിയായി. 3 മണിയായപ്പോൾ നമ്മൾ വിജയവാഡ എത്തണേ. നമ്മൾ തെനാലി മാത്രം സ്കിപ്പ് ചെയ്തുള്ളൂ. വിജയവാഡ എത്തറേ, വിജയവാഡ 3 ലൈനിൽ എത്തേണ്ട സാധനം. ഇപ്പോഴേ നമ്മൾ 3 മണിയായപ്പോൾ അവിടെ ഔട്ടറിലെത്തി. മറ്റേ കൃഷ്ണ കനാൽ എന്ന സ്ഥലമൊക്കെ കഴിഞ്ഞ് കൃഷ്ണ നദി കടക്കാൻ പോകും നമ്മൾ. വിജയവാഡ സ്റ്റേഷൻ്റെ ഹോംസിൽ ആ പാലത്തിൻ്റെ അവിടെയാണ്. അപ്പോൾ നമ്മുടെ പാലത്തിന് മുമ്പിൽ കൊണ്ട് ചവിട്ടി ഈ പാലം കഴിഞ്ഞ് നേരെ ഇറങ്ങുന്ന വിജയവാഡ സ്റ്റേഷൻ. ആ പാലം നല്ല രസമുണ്ട് കാണാൻ അല്ലേ. അത് അവിടെ നിന്ന് ഒരു ട്രെയിൻ ഇങ്ങനെ ഇറങ്ങി വരികയായിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കും. സൂപ്പർ അല്ലേ ആ പാലം കാണാൻ. നമ്മളാ കൃഷ്ണ നദിയുടെ കുറുകെയുള്ള പാലത്തിൽ കൂടെ ഇങ്ങനെ പോവാണ്. മിക്കവാറും പാലത്തിൻ്റെ അടുക്കൂടെ ചവിട്ടം തോന്നും കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് ഭാരതപ്പുഴ പോലെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു വലിയ നദിയാണ് കൃഷ്ണ. അപ്പോൾ വെള്ളമുള്ള ആ ഭാഗം കണ്ട് ഇത്രയേ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കി ഫുൾ ഇങ്ങനെ നിരന്ന് കിടക്കുക. പിന്നെയും പാലത്തിൽ നിന്ന് നടക്കുകൊണ്ട് ചവിട്ടി. ഇതെന്താണിത്, ഈ പാലത്തിൽ നമ്മുടെ ട്രെയിനിൻ്റെ പുറകെ വേറെ ട്രെയിൻ നിൽക്കുന്നുണ്ട്. ഇതും നമ്മളെപ്പോലെ തന്നെ കയറാൻ നിൽക്കുകയാണ്. അതവിടെ സിഗ്നൽ കിട്ടി അങ്ങ് കിടക്കുന്നുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു, ഒരു പാലത്തിൽ തന്നെ 2 ട്രെയിൻ. നമ്മുടെ ട്രെയിനിൻ്റെ ആ ഭാഗം മറ്റേ ട്രെയിൻ ഏകദേശം പകുതിയോടെ അവിടെ കിടപ്പാണ് ഈ പാലത്തിൽ തരം വരെ. നല്ല അടിപൊളി വിശൽ കിട്ടി കേട്ടോ. ഇത് വിജയവാഡെന്ന് ചെന്നൈക്ക് പോകുന്ന വന്ദേഭാരതാണ്. അപ്പൊ അത് പോകാൻ വേണ്ടിയായിരിക്കും നമ്മളോട് പിടിച്ചിട്ട്, കാരണം പ്ലാറ്റ്ഫോം ഫ്രീ വേണ്ടേ. നമ്മുടെ ബാക്കിൽ പാലത്തിൽ കിടന്ന വണ്ടിയാന്ന് അറിയാമോ, അത് കന്യാകുമാരി നിസാമുദ്ദീൻ എന്ന തിരുക്കുറൽ എക്സ്പ്രസ് ആണ്. അപ്പൊ അത് ഇനി നമ്മൾ അങ്ങോട്ട് പോയിട്ട് അതും വരും, അതും ആ പാലത്തിൽ കിടക്കും. വിജയവാഡിൽ വരുമ്പോ ഇതേപോലെ കുറെ ലോക്കോ ഇങ്ങനെ നടക്കുന്ന കാണാം. ഇത് ഇത് കല്യാൺ ഷെഡിന്റെ ഒരു WAP7 ആണ്. കല്യാൺ പിന്നെ അപ്പുറത്തെ വിജയവാഡയുടെ ലോക്കോ അടപ്പുണ്ട്. വിജയവാഡ WAP7, ലാലാഗുഡ WAP7, എന്തോരം ലോക്കോ എന്ന് നോക്കി. പിന്നെ അപ്പുറത്ത് കിടക്കുന്നത് ലാലാഗുഡ WG9, ഇത് വിജയവാഡ WAP4 ഉണ്ടോ. ഇത് പഴയ ലോക്കോ ഉണ്ടോ, കണ്ടാലും അറിയാം പഴയ ലോക്കോ ആണ്. ഇതിൻ്റെ ഹെഡ് ലാമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചോ, അതായത് ഇതിൻ്റെ ലൈറ്റ് അവർ നടുക്ക് കൊടുത്തിരിക്കുന്നത്. സാധാരണ ലോക്കോ അടക്കം മുകളിലല്ലേ, അതിൻ്റെ മിഡ് മോൺ P4 എന്നും പറയും. ഇലക്ട്രിക് ലോക്കോ ട്രിപ്പ് ഷെഡ് SC റെയിൽവേ വിജയവാഡ. ഇവിടെ ഒരു WG9 കിടക്കുന്നുണ്ടോ. ഇത് ലാലാഗുഡയുടെയാണ്. ഇവിടെ എല്ലാം ലാലാഗുഡയുടെ ആൾക്കാരാണ്. ലാലാഗുഡ പിന്നെ വിജയവാഡ, ലാലാഗുഡ വിജയവാഡ, അത് വിജയവാഡ. ഇതെല്ലാം എഴുതിയിട്ടുണ്ടോ അത് നോക്കി പറയുന്നുണ്ടോ. അത് വിജയവാഡ, ഇതും വിജയവാഡ, എല്ലാ വിജയവാഡയുടെ ലോക്കസാ. അത് ലാലാഗുഡ, അപ്പുറത്ത് കിടക്കുന്ന വിജയവാഡ. കൊള്ളാം. ഇങ്ങനെ വിജയവാഡ ജംഗ്ഷനെത്തി. അപ്പുറത്തൊരു അടിപൊളി വെള്ള WAP7 കിടക്കുന്നുണ്ടോ. അതെ, രപ്തിസാഗർ എക്സ്പ്രസ്. ആ അടിപൊളി വേണ്ട, രപ്തിസാഗർ എക്സ്പ്രസ് ഗോരഖ്പൂർ കൊച്ചുവേളി രപ്തിസാഗർ.
അങ്ങനെ വിജയവാഡ എത്തി. വിജയവാഡ എത്തിയപ്പോഴേക്കും ലോക്കോ പൈലറ്റുമാരൊക്കെ മാറി തോന്നുന്നു, കാരണം ഗാർഡൊക്കെ ഇറങ്ങിപ്പോയി. അപ്പൊ ക്രൂ മൊത്തം മാറുമായിരിക്കും. വിജയവാഡയില് വരുമ്പോ കുറെ ഇങ്ങനെ ഫ്രൂട്ട്സ് വിൽക്കുന്ന കുറെ വെൻഡേഴ്സിനെ കാണാം കേട്ടോ. ആ തിരുക്കുറൽ എക്സ്പ്രസിന്റെ ഒരു കോമഡി കേൾക്കണേ. നമ്മള് കന്യാകുമാരിൽ നിന്ന് വിട്ട്, അതായത് നാർക്കോളിന് വിട്ട് 5 മണിക്കൂറിന് ശേഷമാണ് അത് കന്യാകുമാരിൽ നിന്ന് പുറപ്പെടുന്നത്. എന്നിട്ട് ഈ തിരുക്കുറല് അതായത് ഡൽഹി എത്തുന്നത് ഈ ഹിമസാഗർ എത്തുന്നതിന് 2.5 മണിക്കൂർ മുന്നേ എത്തും. പോരെ എന്ത് സമയത്തിന് ഡിഫറൻസ് ഉണ്ടെന്ന് നോക്കിയാൽ 5 മണിക്കൂർ ലേറ്റ് ആയി വരുന്ന ആ വണ്ടി നമ്മളെക്കാൾ 2.5 മണിക്കൂർ മുന്നേ എത്തും. ഭയങ്കര പരിപാടിയല്ല അതിന്റെ ടൈമിങ്, അത്രയ്ക്ക് ടൈമിംഗ് ആണ്. നമ്മുടെ ടൈമിംഗ് ഭയങ്കര സ്ലോ ആണ്, കാരണം എക്സ്പ്രസ് അല്ല, അത് സൂപ്പർ ഫാസ്റ്റാ. നമുക്ക് ഹിമസാഗറിന്റെ സ്ലീപ്പറിൽ ഒന്ന് കയറി നോക്കാം. ഇതിന് മൊത്തത്തിൽ 6 സ്ലീപ്പറാണുള്ളത്. സ്ലീപ്പർ ആഹാ കൊള്ളാലോ. വലിയ ആളും പേരൊന്നുമില്ലല്ലോ, ഇതെന്താ ആളും പേരൊന്നുമില്ലാത്തേ. സ്റ്റാർട്ടൊക്കെ ഫുള്ള കേട്ടോ, ഉണ്ടാവും ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. സ്ലീപ്പർ അത്യാവശ്യം മെയിൻറ്റെയിൻഡ് കോച്ചാണ് കേട്ടോ. സ്ലീപ്പറിൽ യാത്ര ചെയ്ത ഒരു ഫുള്ള് ലൈവ് ആയിരിക്കും. നമ്മൾ വണ്ടിക്കാത്ത ആൾക്കാരും എല്ലാം ഫുള്ള് ലൈവ് ആയിരിക്കും. പക്ഷേ ഒട്ടും സേഫ് അല്ല, എസ്പെഷ്യലി നോർത്ത് ഇന്ത്യ വരുമ്പോഴേക്കും. ജനറലും വലിയ ആൾക്കാരില്ല കേട്ടോ. ജനറലിൽ ആൾക്കാരൊക്കെ ഇറങ്ങി മിക്കറി ഇനി നാളെ ആവണം നാഗ്പൂര് എത്തുമ്പോഴേക്കും ആൾക്കാരൊക്കെ വരും. ഇപ്പോൾ നമ്മുടെ ലോക്കോ ആണ് കട്ട വരെ എത്തിക്കുന്ന ഈ ഒറ്റ ലോക്കാണ്. റോയപുരം WP7 30541. ഇന്ത്യൻ റെയിൽവേയില് ഒരു ലോക്കോ വെച്ച് ഏറ്റവും കൂടുതൽ ദൂരം ഓടുന്ന ഏക വണ്ടി ഹിമസാഗർ എക്സ്പ്രസ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു വിവേകിന്റെ ലോക്കോ ചേഞ്ച് ഉണ്ട്, വിവേകിന്റെ വിശാഖപട്ടണത്തിൽ ലോക്കോ ചേഞ്ച് ഉണ്ട്. പിന്നെ ഗോഹട്ടി ഭാഗത്ത് വെച്ച് ട്രാക്ഷൻ മാറ്റി ഡീസലാക്കും. അപ്പൊ അത് ലോങ്സ്റ്റ് റണ്ണിന് ഇതാവത്തില്ലല്ലോ. അപ്പൊ ഈ ഹിമസാഗറിന് മാത്രമുള്ള അങ്ങനത്തെ ഒരു പ്രത്യേകത. അങ്ങനെ വിജയവാഡയിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടു. വിജയവാഡ പിന്നെയും കിടക്കുന്ന ഒരു ലാലാകുടം. ഇത് എന്താണ്, ഇത് ലാലാകുടം മാത്രമേ ഉള്ളല്ലോ അവിടെ. ഇവിടെ ലോക്കോട് അയ്യരളി കേട്ടോ. അവിടെ പിന്നെയും കിടക്കുന്ന ഒരു വിജയവാഡ G9. അപ്പുറത്തൊരു ഏതാണ്ട് നാഗ്പൂർ ഷെട്ടിന്റെ ഒരു WG12 കിടക്കുന്നുണ്ടോ. WG12 അതിന്റെ പുറകിൽ പിന്നെ ഒരു G9 കിടക്കുന്നു. അവിടെ ആ ഭാഗത്താണ് കുച്ചിയാട്, ആ ഒരു ഭാഗത്താണ് വിജയവാഡ കുച്ചിയാട് വരുന്നത്. അപ്പൊ അതിന്റെ ലോക്കോസ് ഒക്കെ ഇവിടെ കൊണ്ടിടും. ഈ സാധനം കണ്ടു, ഇത് പാഴ്സൽ വാൻ ആണ്. ഇത് LSP ടൈപ്പ് പാഴ്സൽ കൊണ്ടുപോകുന്ന ഒരു ടൈപ്പ് റേക്ക് ആണ്. ഫുള്ള് പാഴ്സൽ കൊണ്ടുപോകുന്നതാണ് ഇതിലെ ഈ ഒരു കോച്ച് മൊത്തം. ഹിമസാഗർ എക്സ്പ്രസ് അങ്ങനെ അടുത്ത സംസ്ഥാനത്തേക്ക് കയറിയിരിക്കുകയാണ്. ആന്ധ്രയിൽ നിന്നും തെലങ്കാന കയറി. തെലങ്കാനയിലെ ആദ്യത്തെ സ്റ്റേഷനാണിത്, എരുപ്പലയം എന്നാണ് ഈ ഒരു സ്റ്റേഷന്റെ പേര്. അങ്ങനെ തെലങ്കാന സംസ്ഥാനം എത്തി നമ്മൾ. നമ്മൾ ഈ ലൂപ്പ് ട്രാക്കിൽ കൂടെ ഇവിടെ വണ്ടി ഒന്നുമില്ലായിട്ടും സ്കിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ലൂപ്പ് ട്രാക്കിൽ കൂടെ. അതുകൊണ്ട് ഇവിടെ മുന്നിൽ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് മെയിൻ ട്രാക്കിൽ. അതാ ഇവിടെ അവരെന്തോ ട്രാക്ക് വെൽഡ് ചെയ്യുന്ന പരിപാടി എന്തോ വേണ്ട, അവിടെ വെൽഡ് ചെയ്ത പാടൊക്കെ ഉണ്ട്. ഇത് ഒരെണ്ണമല്ല, രണ്ടെണ്ണം ഉണ്ട്. അപ്പുറത്തോടെ ഒരു കണ്ടെയ്നറും പോകുന്നുണ്ട്. ഇപ്പുറത്തൊരു BCN ഇവിടെ മെയിലിലേയും കിടപ്പുണ്ട്. കൊള്ളാം. എന്റെ ദൈവമേ, തുരുമ്പിച്ച് പണ്ടാറ അടങ്ങിയ ഒരു സാധനം അതിന്റെ നോക്കമുണ്ട്. WG5 ഭുസാവലിന്റെ WG5 ഒക്കെ താമസിയാതെ തന്നെ അവരെല്ലാം സ്ക്രാപ്പിംഗ് ഉണ്ട്, കാരണം നല്ല പഴക്കമുള്ള ലോക്കോസ് ആണ് ഈ WG5, WP1 പോലത്തെ ഐറ്റംസ് ഒക്കെ ഇലക്ട്രിക്കില്. അപ്പൊ ഈ WG5 ഒക്കെ കളയും ഓൾമോസ്റ്റ് തന്നെ, ഉടനെ തന്നെ താമസിയാതെ തന്നെ. അത് SMBT ബാംഗ്ലൂരിൽ നിന്ന് ദാനാപൂർ ഇല്ല പാട്ടയ്ക്ക് അങ്ങോട്ട് പോകുന്ന സ്പെഷ്യലാണ്.
നമ്മളത് പല വീട്ടിലും ആ വണ്ടി കണ്ടിട്ടുണ്ട്, ആ ഒരു നീല കൊച്ചുള്ള വണ്ടി. അപ്പൊ അതിനെ മോട്ടുമാരി ജംഗ്ഷനിൽ വെച്ച് നമ്മൾ ഓവർടേക്ക് ചെയ്താ. നമ്മള് വിജയവാഡ കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റേഷനാണ് കമ്മം. കമ്മം എത്തിക്കൊണ്ടിരിക്കും. കമ്മം തെലങ്കാനയിലെ ഒരു സ്റ്റേഷനിലുണ്ട്, പിന്നെയും പിടിച്ചിട്ട് തൊർണക്കൽ ജംഗ്ഷൻ ഈ സ്റ്റേഷന്റെ പേര് കേട്ടോ. ഞാനിവിടെ ഒരു കാറ്ററിംഗ് സ്റ്റാളിൽ നിന്ന് ഒരു വെള്ളം വാങ്ങിക്കാൻ വേണ്ടി പോയെ. അപ്പം അയാൾക്ക് 20 രൂപ വേണം, ഞാൻ പറഞ്ഞു 15 രൂപ തരാൻ പറ്റത്തുള്ളൂ, ഗൂഗിൾ പേ ആന്ന് പറഞ്ഞു. പറ്റത്തില്ല, ഞാൻ മേടിച്ചില്ല, അത്രേ ഉള്ളൂ, ഞാൻ വെള്ളം കൊടുത്തു. അങ്ങനെ ഇപ്പോൾ ഉണ്ടാക്കണ്ട, അവന് 20 രൂപ വേണമെന്ന്, പറ്റത്തില്ല, തരത്തില്ല എന്ന് പറഞ്ഞു. 15 രൂപ കൂടുതൽ ഒരിക്കലും കൊടുക്കരുത്. അത് ഏത് റെയിൽവേ സ്റ്റേഷനിലാണേലും ഏത് ട്രെയിനിലാണേലും ഓൺലി 15, അതിൽ കൂടി 20 ഒരിക്കലും കൊടുക്കരുത്. ഇവരൊക്കെ നമ്മൾ പറ്റിക്കുകയാണ് കേട്ടോ. പലർക്കും അറിയത്തില്ല റെയിൽവേ സ്റ്റേഷനിൽ 15 രൂപയാണ് വെള്ളത്തിനെന്ന്. പറ്റിക്കുകയാണ്, ദയവേ നിങ്ങളാരും പറ്റിക്കപ്പെടരുത്. 15 രൂപക്കുള്ള ഒരിക്കലും ആർക്കും കൊടുക്കരുത്. NMG ട്രെയിനിൽ നിന്ന് കാർ ഇറക്കുന്നത് കണ്ടോ, അങ്ങനെ ആ കാർ ഇറക്കുന്നത് കണ്ടാ. പാറമ്മക്കാരായപ്പോഴേക്ക് നമ്മള് തെലങ്കാനയിലെ വാറങ്കൽ സ്റ്റേഷനിൽ എത്തി. ഇതുണ്ട് തങ്കം എന്ന് പറഞ്ഞ പേരുള്ള ഒരു WP7 ആണ്, റോയപുരം ഷെട്ടിന്റെ ഇത വണ്ടി. ആഹാ, നമ്മുടെ കേരളയാണല്ലോ, കേരള എക്സ്പ്രസ്, ന്യൂഡൽഹി തിരുവനന്തപുരം. നമ്മൾ 3 കേരള ഉണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കേരളത്തിൽ വെച്ചിട്ട് കേരള കണ്ടു, തമിഴ്നാട്ടിൽ വെച്ച് കേരള കണ്ടു, തെലങ്കാന വെച്ച് കേരള ഉണ്ട്. അങ്ങനെ 3 കേരള എക്സ്പ്രസ്. അങ്ങനെ വീണ്ടും കേരളയും ഹിമസാഗറും കൂടെ കണ്ടുപിട്ടിരിക്കുകയാണ്. ഫോർ ദി തേർഡ് ടൈം, 3rd തവണ ഒരുമിച്ച് കണ്ടുപിട്ടി. ഒന്ന് ചെങ്ങന്നൂര് വെച്ച്, ഒന്ന് കാട്ട്പാടി വെച്ച്, ഒന്ന് രണ്ട് ഇവിടെ വാറങ്കൽ വെച്ച്. ഞാൻ ഇവിടെ നിന്ന് വെള്ളം വാങ്ങിച്ചു 15 രൂപ മേടിച്ചുള്ള കേട്ടോ. അപ്പൊ ചെലവന്മാർക്ക് ഭയങ്കര ഇതാണ്, എന്താ പ്രശ്നമാണ് 20 രൂപ മേടിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇന്നലെ രാത്രിയിൽ വിട്ട കേരളയാണ്. അപ്പോൾ ഇന്നലെ രാത്രി വിട്ട കേരള ഇന്ന് ഇനി നാളെ വൈകിട്ട് നാളെ രാത്രി തിരുവനന്തപുരം എത്തും. അങ്ങനെ വാറങ്കലിന് ഉറപ്പെട്ടു. ഇനി രാമകുണ്ടൻ എന്ന സ്റ്റേഷൻ എന്ന സ്റ്റോപ്പ്, അത് തെലങ്കാനയിലെ ലാസ്റ്റ് സ്റ്റോപ്പാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബല്ലർഷയിലെ ഉള്ളൂ മഹാരാഷ്ട്രയില്. അത് എത്തുമ്പോഴേക്കും 10:30 ആവും. അപ്പം 3 മണിക്കൂറോളം നമ്മൾ പിന്നെ ഓടും, പിന്നെ നോൺ സ്റ്റോപ്പായിട്ട്. തെലങ്കാനയിലെ അവസാനത്തെ സ്റ്റോപ്പാണ് രാമഗുണ്ടം. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത സ്റ്റോപ്പുള്ളത്. അത് ബല്ലർഷയിലാണ്. ഈ വാഷ് ബേസിൽ ആരാണ്ട കൊണ്ട് എന്തോ കൈച്ചെയിൻ്റെ ബാക്കി എന്തോ കുരു, ഓറഞ്ച് എന്തെൻ്റെ കുരു എന്തോ ആണ്, അതുകൊണ്ടിട്ടേക്കും. ഇത്രയ്ക്ക് ബോധമില്ലാത്ത ആൾക്കാരാന്ന് തോന്നുന്നു, വേണ്ട. എന്നാൽ അത് ബ്ലോക്ക് ആവാനുള്ള ചിന്തയെങ്കിലും വേണ്ടേ. എന്നിട്ട് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെ വഴക്ക് പറയുകയും ചെയ്യും നമ്മൾ, എന്താ അല്ലേ. നമ്മൾ തന്നെയാണ് എല്ലാം ചീത്തയാക്കുന്നത്, ബാത്റൂമിനകത്ത് ഫുള്ള് വെള്ളമാക്കി ഇടുക, എല്ലാം നമ്മൾ തന്നെയാണ്. എന്ത് പറയാനാണ്, രാത്രിയിൽ കഴിക്കാൻ വേണ്ടി ഞാൻ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചേ. കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ നേരത്തെ ഓർഡർ എടുക്കാൻ വന്നപ്പോൾ ഓർഡർ എടുത്ത് പറഞ്ഞ് കൊണ്ടു തന്നാം. അങ്ങനെ നമ്മുടെ ഹിംസാർ എക്സ്പ്രസ് തെലങ്കാന സംസ്ഥാനം കേട്ട് മഹാരാഷ്ട്ര സംസ്ഥാനത്തേക്ക് കയറിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ബല്ലർഷയിൽ വന്ന് എത്തിയിരിക്കുകയാണ്. 15 മിനിറ്റ് നേരത്തെ 9:55 ആയപ്പോൾ എത്തി. ഇനി ഇവിടെ നിന്ന് 10:25 ഇവിടത്തുള്ളൂ. ഇവിടെ ഈ ചേട്ടൻ ചൂടായിട്ട് ലൈവായിട്ട് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ. സെക്കന്ദ്രാബാദ് ദാനാപൂർ ഒരു സ്പെഷ്യൽ ട്രെയിൻ വന്നതുണ്ടോ. നിങ്ങൾ ഇങ്ങനത്തെ കോച്ച് അധികം കണ്ടിട്ടുണ്ടാവത്തില്ലല്ലോ. അതായത് AC 2 ടയറും
AC 3 ടയറും കൂടെ മിക്സ് ഇട്ടിട്ടുള്ള കോച്ചാണ്. പിന്നെ AB 1 എന്നാണ് കോഡ് കൊടുത്തിരിക്കുന്നത്. അങ്ങനത്തെ കോച്ച് ഞാനും അത് കാണുന്നു കേട്ടോ. AC 2 ടയർ, AC 3 ടയർ. നമ്മൾ HA 1 എന്ന് പറയത്തില്ല. അതേപോലെ തന്നെ പകുതി ഭാഗം 2 ടയറും പകുതി ഭാഗം 3 ടയറും. അങ്ങനെ ബല്ലർശേന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ ഡിലേ ഒന്നുമില്ല കേട്ടോ. ഇനി അടുത്ത സ്റ്റോപ്പ് തൊട്ടടുത്തുള്ള ചന്ദ്രാപൂർ ആണ്. പിന്നെ അത് കഴിഞ്ഞ് സേവഗ്രാം നാഗ്പൂർ. നാഗ്പൂർ വെളുപ്പിന് 1:40 എന്തോ എത്തും. നമ്മുടെ ഹിമസാഗറിലെ 2-ാമത്തെ രാത്രിയാണ് ഇന്ന്. അപ്പോൾ ഈ രാത്രി കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ നമ്മൾ ഇറ്റാർസി എത്തുമായിരിക്കും. ഓൺ ടൈം ഓൺ ടൈം ആണ് രാവിലെ ഇറ്റാർസി എത്തുമ്പോൾ കാണാവേ. അടുത്ത ദിവസം രാവിലെ അപ്പോൾ നമ്മൾ കണ്ട് ഇവിടെ ഇറ്റാർസിക്ക് തൊട്ട് മുമ്പുള്ളൊരു കിരട്ട് എന്ന സ്റ്റേഷനിൽ കൊണ്ട് പിടിച്ചിട്ടേക്കാണ്. നമ്മൾ ഇറ്റാർസി കയറാണ്ട് 7:20 ഈ സാധനം 6 മണിയായപ്പോഴാണ് ഇവിടെ വന്ന് കയറി. ഇനി എന്ത് ചെയ്യും എന്തോ. നമ്മളെ ലൂപ്പിലാണ് ഇട്ടേക്കുന്നത്. അപ്പൊ മെയിൻ റെയിലിന്റെ പച്ച കിടപ്പുണ്ട്. അപ്പൊ ഇപ്പൊ കേറാ വിജയവാഡ വെച്ചേണ്ട തിരുക്കുറൽ എക്സ്പ്രസ് ഉണ്ടല്ലോ, കന്യാകുമാരി ടു നിസാമുദ്ദീൻ, അതൊക്കെയാണ് കയറി പോകും. അതിന്റെ ടൈം 6 ഇറ്റാർസി. ഇത് ഏതോ വനത്തിന് നടുക്കുള്ള സ്റ്റേഷൻ തോന്നുന്നുണ്ടോ. ട്രെയിനെ മൊത്തം കറുകന്മാരെ കയറി, ട്രെയിനിന്റെ അടിയിലും ട്രെയിനിന്റെ സൈഡിലും മൊത്തം കറുകന്മാർ. ഇത് എന്താണിത്, ഇതിന്റെ അടുത്തത് കൊള്ളാലോ. 2 ട്രെയിൻ ഇപ്പൊ ഇതിലേ പോകും. അപ്പുറത്തെ ലൈനിലും പച്ച വീണു, ഇവിടെയും പച്ച വീണു. അപ്പം ആ ഗുഡ്സിനെ ഇപ്പോൾ ഒരു വണ്ടി ഓട്ടിയിടിക്കും, നമ്മളെ ഇപ്പോൾ ഒരു വണ്ടി ഓട്ടിയിടിക്കും. നമ്മളെ ഇന്നലെ ഒരു സെക്കന്ദരാബാദ് ദാനാപൂർ സ്പെഷ്യൽ ഉണ്ടല്ലോ, പക്ഷേ ഇത് ദാനാപൂർ സെക്കന്ദരാബാദ് എക്സ്പ്രസ് ആണ്. ഇത് സ്പെഷ്യലല്ല. സ്ലീപ്പറിലൊക്കെ നോക്ക്, ഇടിച്ചു കുത്തിയ ആള്, എന്താണിതല്ലേ. സ്ലീപ്പറിലൊക്കെ സ്റ്റാൻഡിങ് ആൾക്കാര്. ബീഹാറിൽ നിന്ന് വണ്ടിയല്ലേ, അപ്പൊ പിന്നെ അതിനപ്പുറം ഉണ്ടായില്ലെങ്കിലേ ഉള്ളൂ. തിരുക്കുറൽ എക്സ്പ്രസ് വരുന്നുണ്ട് കേട്ടോ, നമ്മളെ ഓട്ടി പിടിക്കാൻ വേണ്ടി. തിരുക്കുറൽ എക്സ്പ്രസ് നമ്മൾ പുറപ്പെട്ട അന്ന് വൈകിട്ട് 7:10 വിടുന്ന വണ്ടിയാണ്. അത് തമിഴ്നാട് വഴി വരും. എന്നിട്ട് അത് നോക്കി ഇപ്പം എത്ര മണിക്കാണ് നമ്മളെ പാസ് ചെയ്ത് പോയത് നോക്കുക. കാരണം അത് സൂപ്പർഫാസ്റ്റ് ആണ്. അതിന് നമ്മ അത് വരുന്ന റൂട്ട് നമ്മളെക്കാട്ട് ഷോർട്ടസ്റ്റ് റൂട്ടാണ്. നമ്മൾ കേരളം വഴി കറങ്ങിയതാണ് പോകുന്നത്. അത് വേഗം എത്തും. അത് ഇന്ന് വൈകിട്ട് 6 മണി 6 നിസാമുദ്ദീൻ എത്തും. നമ്മൾ 8:30 എത്താൻ വേണ്ടി. അപ്പോൾ ആ ഒരു ടൈമിങ് ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഇറ്റാർസിയിൽ ആദ്യം കയറി പോകേണ്ടത് ആ വണ്ടിയാണ്. അതുകൊണ്ട് അത് കയറിപ്പോയി. അടുത്ത വണ്ടി വരുന്നുണ്ട്. മിക്കവാറും ഇനി കുറേ വണ്ടി കയറി പോവും, അങ്ങോട്ട് ക്രോസ് ഒക്കെ ചെയ്യും. വളരെ ഫേമസ് ആയിട്ടുള്ള വണ്ടിയാണ് ഗ്രാൻഡ് ട്രങ്ക് എക്സ്പ്രസ്. ഇത് ന്യൂഡൽഹിയിൽ ചെന്നൈ പോകുന്നതാണ്. ഇപ്പൊ ഒരു എക്സ്പ്രസ് താമ്പരം വരെ ആക്കി. ന്യൂഡൽഹി താമ്പരം ഗ്രാൻഡ് ട്രങ്ക്. വീണ്ടും ഓവർടേക്ക് ലോഡിംഗ് ആണ്. എനിക്ക് തോന്നുന്നു വിശാഖപട്ടണം നിസാമുദ്ദീൻ ഒരു സമത എക്സ്പ്രസ് ഉണ്ട്, അതാണ് തോന്നുന്നു വരുന്നത്. പച്ച കടപ്പുണ്ട് അവിടെ. ഇത്
വിശാഖപട്ടണത്തിൽ നിശാമ്പതി പോകുന്ന സമത എക്സ്പ്രസ് ആണ്. ഇതിന് വേറൊരു പേരുണ്ട്, വൈസാഖ സ്റ്റീൽ സമത എക്സ്പ്രസ്, ഇങ്ങനെ ഒരു പേരുണ്ട്. ഇന്ത്യ റെയിൽസിലെ ഈ വണ്ടിയിൽ ഞങ്ങൾ കയറിയിരുന്നവരാണ് സ്ലീപ്പറിൽ. ഈ വണ്ടികളൊക്കെ നമ്മളെക്കാളും മുന്നേ ഇറ്റാർസി എത്തുന്ന വണ്ടികളാണ്. നമ്മളിവിടെ നേരത്തെ ഒന്ന് കിടക്കുന്നുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. നമ്മൾ 7:20 ഇറ്റാർസി എത്തിയാൽ മതി, അതൊക്കെ 6:30. ഈ വണ്ടി 1.5 മണിക്കൂർ ലേറ്റാണ്. ബാക്കിയുള്ള വണ്ടികളൊക്കെ 6:30 ടൈമിന് അവിടെ എത്തേണ്ട വണ്ടികളാണ്. ആ നമ്മൾ നമ്മുടെ അടുത്ത സംസ്ഥാനത്തേക്ക് കയറിയില്ല, ഇത് മധ്യപ്രദേശിലാണ്. ഇറ്റാർസി മധ്യപ്രദേശാണ്. നമ്മൾ രാത്രി കിടക്കുന്നത് മഹാരാഷ്ട്രയാണ്, ഇപ്പോൾ തന്നെ മധ്യപ്രദേശ്. നമ്മളിപ്പോൾ ഒരു കേരളം കൂടെ കാണും. അങ്ങനെ മൊത്തം 4 കേരളം കാണും നമ്മൾ ഈ ട്രിപ്പിൽ. ഇറ്റാർസി 7:05 ഇന്നലെ രാത്രി വിട്ട കേരളം എത്തും. അപ്പോൾ നമുക്ക് ഇതായിട്ട് പോലും 4 കേരള എക്സ്പ്രസ്. നമുക്ക് സിഗ്നൽ വെട്ടി നമ്മൾ എടുത്തു കേട്ടോ. അപ്പോൾ ഇനി വണ്ടികളൊന്നും നമ്മൾ തേക്കത്തില്ല. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് വളർന്നു വരുന്നൊരു വണ്ടി ഉണ്ട്, അതേതെന്നറിയോ? അത് ന്യൂഡൽഹിന് വിശാഖപട്ടണം പോകുന്ന ആന്ധ്രപ്രദേശ് എക്സ്പ്രസ് ആണ്. അപ്പോൾ അത് ഇറ്റാർസി ബൈപ്പാസ് ചെയ്ത് വരുന്ന വണ്ടിയാണ്. അതൊക്കെ ഇറ്റാർസി കയറത്തില്ല ആ വണ്ടി. നമ്മൾ ഈ കയറാൻ പോകുന്ന ഇറ്റാർസി ജംഗ്ഷൻ ഉണ്ടല്ലോ, അത് ശരിക്കും ഇന്ത്യൻ റെയിൽവേയുടെ 8th busiest റെയിൽവേ ജംഗ്ഷനാണ്. വെസ്റ്റ് സെൻട്രൽ റെയിൽവേ സോണാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിനകത്ത് ഓൾറെഡി ഫാക്ടറി ഉള്ളതുകൊണ്ട് ഇതിനകത്തെ ആൾക്കാർ ചൂടായിട്ട് ഫുഡ് ഉണ്ടാക്കി രാവിലെ കൊണ്ട് തരും. ഞാൻ ഇപ്പോൾ ഉപ്പുമാവ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഇതുകൊണ്ട് ഇവിടെ ട്രാക്ക് ചെയ്യുന്ന കുറേ ആൾക്കാർ വന്ന് IRCTC യൂണിഫോം ഒക്കെ ഇട്ട് ഒന്ന് കയറിയേ, അവർക്കറിയേണ്ടത് അതിനോട് പിടിക്കുമെന്ന്. അവരൊന്ന് കേട്ട് നാസ്താക്ക ഓർഡർ, നാസ്താക്ക ഓർഡർ എന്ന് പറഞ്ഞാൽ പനീർ പറാട്ട, ആലു പറാട്ട, പൂരി സബ്ജി എന്നൊക്കെ പറഞ്ഞ ഓർഡറൊക്കെ മേടിച്ചിട്ട് പോയിട്ടുണ്ട്. ഇവരതിനും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് മറ്റേ ഇതിനകത്തെ പാൻഡിട്ട ആൾക്കാരൊക്കെ ഇവര് കളിയാക്കുന്നത് ഇതൊക്കെയോ വിറ്റ ഒന്നും പറയണ്ട. ഇറ്റാർസി വിടേണ്ട ടൈം ആയപ്പോഴേ കയറാറുള്ള സിഗ്നൽ കിട്ടിയ പോലെ നമ്മളിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഇറ്റാർസിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഇറ്റാർസിക്ക് ഡീസൽ ലോക്കോമോട്ടീവ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇലക്ട്രിക് ലോക്കോമോട്ടീവ്സ് ആണ്. കൂടുതലും WAP7 ആണ്, മോസ്റ്റ്ലി ഇലക്ട്രിക് ലോക്കോസ് എടുത്തേണ്ട ആ ഒരു ഭാഗത്തായിട്ട് വരുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു സിറ്റിയാണ്, കുഞ്ഞൊരു ടൗണാണ് ഇറ്റാർസി എന്ന് പറയുന്നത്. വലിയ ഭോപ്പാൽ പോലത്തെ വലിയ ടൗണൊന്നുമല്ല. പക്ഷേ ഇവിടെ നിന്ന് 4 ഭാഗത്തേക്ക് ലൈൻ തിരിയുന്നുണ്ട്. ഒന്ന് നമ്മൾ ഈ വന്ന ലൈൻ, പിന്നെ ഒന്ന് നമ്മൾ ഈ ഡൽഹിക്ക് പോകുന്ന ലൈൻ ടുവാർഡ്സ് ഭോപ്പാൽ, ഒന്ന് പ്രയാഗ്രാജ് ഭാഗത്തോട്ട് അതായത് ഹൗറ ഭാഗത്തേക്ക് പോകുന്ന വണ്ടികൾ, മറ്റേത് ഉസാവൽ വഴി അതായത് നമ്മുടെ മംഗള ലക്ഷദ്വീപൊക്കെ പോകുന്ന വഴി ഇല്ലേ, അത് ഇറ്റാർസിനും തിരിഞ്ഞാണ് പോകുന്നത് മംഗളൊക്കെ. അപ്പം അതുകൊണ്ടാണ് ഇറ്റാർസി റെയിൽവേയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇറ്റാർസിയാണ് ഇറ്റാർസി ജംഗ്ഷൻ, അവിടെ ഒരു WAG12 കിടക്കുന്നു. ഇവിടെ അതൊക്കെ കോമൺ ആണ് WAG12 ഒക്കെ. അതേ കിടക്ക് നമ്മുടെ 4th കേരള, ഈ ട്രിപ്പിലെ 4th കേരള എക്സ്പ്രസ് ആണ് നമ്മൾ കാണുന്നത്. ഇത് ഇന്നലെ രാത്രിയിൽ ഡൽഹിയിൽ നിന്ന് വിട്ട വണ്ടിയാട്ടോ, ന്യൂഡൽഹി തിരുവനന്തപുരം കേരള. ഫസ്റ്റ് ടൈം കേരള കണ്ടത് ചെങ്ങന്നൂർ വെച്ച്, സെക്കൻഡ് ടൈം കാട്ട്പാടി, തേർഡ് ടൈം വാറങ്കൽ, ഫോർത്ത് ടൈം ഇവിടെ ഇറ്റാർസിലാക്കണം. 4 തവണ ഹിമസാഗറും കേരളയും കൂടെ കണ്ടുമുട്ടി. അനൗൺസ്മെന്റ് കേരളയുടെയും ഹിമസാഗറിന്റെ അനൗൺസ്മെന്റ് നമ്മൾ പിന്നെയും കേട്ടിരിക്കുകയാണ്. എന്താല്ലേ 4 തവണ ഈ ട്രിപ്പ്, ഇത്രയും അവതരിച്ച ഒരു വണ്ടി വേറെ ഇല്ല. കേരളക്ക് സിഗ്നൽ കിട്ടി, കേരളയും പുറപ്പെട്ടു. കേരള ഓൺ ടൈം ആണ്, അപ്പൊ അവിടെ നിന്ന് ഒരു ഗുഡ് ട്രെയിനും വരുന്നുണ്ട്. നമുക്കിപ്പോ സിഗ്നൽ വീഴും, നമ്മളിപ്പോ പോകും. നമ്മളിപ്പോ ഒരു ഗാർഡ് സെക്ഷനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് അപ്പുറത്തെ ട്രാക്ക് ഉണ്ട്, ഏറ്റവും താഴത്തോടെ ആണ് പോലെ. നമ്മള് ഒരു മലയുടെ മുകളിൽ കൂടെ പോകുന്നുണ്ട്.
ആരാ ഫസ്റ്റ് അടിക്കുന്നേ? പുള്ളിക്ക് സഹിച്ചില്ല കേട്ടോ, പുള്ളി തന്നെ പിന്നെയും കേറി വരുന്നുണ്ടേ. അപ്പൊ കന്യാകുമാരി ടു കാശ്മീർ നമ്മുടെ ഹിംസാർ എക്സ്പ്രസിന്റെ രണ്ടാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ കണ്ടത് തിരുപ്പതിന്റെ ഭോപ്പാൽ വരെയുള്ള യാത്രയാണ്. ഇനി അടുത്ത് കാണാൻ പോകുന്ന ഭോപ്പാൽ ടു ഖത്ര ഈ ഹിംസാറിന്റെ ലാസ്റ്റ് വീഡിയോ ആണ്, ഹിംസാറിന്റെ ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട അഭിപ്രായം പറയാം. അടുത്ത ദിവസം ഭോപ്പാൽ ടു ഖത്ര യാത്രയുടെ കാണാം. അപ്പോഴേക്കും ബൈ ബൈ.